ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഓൾ പി എസ് സി എക്സാം ടിപ്സ്. കേരള പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള സാധ്യതാ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഇനി വരാൻ പോകുന്ന പ്ലസ് ടു ലെവൽ മെയിൻ എക്സാമിലും ഡിഗ്രി ലെവൽ മെയിൻ എക്സാമിലും ടെൻത്ത് പ്രിലിമിലും ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ആനുകാലികവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഓരോ ചോദ്യങ്ങളോടൊപ്പം നാല് ഓപ്ഷനുകൾ ഉണ്ടായിരിക്കും. നാല് ഓപ്ഷനിലൂടെയും സ്വയം ഒന്ന് കടന്നുപോയതിനു ശേഷം ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. അതിനുശേഷം മാത്രം നമ്മൾ പറയുന്ന ഉത്തരവുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുകയും ചെയ്യുക. നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, 2021 കാൻ ചലച്ചിത്രോത്സവത്തിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ ഐ പുരസ്കാരം എ നൈറ്റ് ഓഫ് നോയിങ് നത്തിങ് എന്ന ചിത്രത്തിലൂടെ ലഭിച്ച ഇന്ത്യക്കാരിയാരെന്നാണ് നമ്മുടെ ചോദ്യം. നാല് ഓപ്ഷനുകൾ നൽകി. ഗീതു മോഹൻദാസ്, ഓപ്ഷൻ ബിയിൽ പായൽ കബാഡിയ, ഓപ്ഷൻ സി രേവതി, ഓപ്ഷൻ ഡി സൊണാലി ബോസ്. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, പായൽ കബാഡിയ എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. നമ്മുടെ ചോദ്യം, 2021 കാൻ ചലച്ചിത്രോത്സവത്തിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ ഐ പുരസ്കാരം എ നൈറ്റ് ഓഫ് നോയിങ് നത്തിങ് എന്ന ഡോക്യുമെന്ററി ചിത്രത്തിലൂടെ ലഭിച്ച ഇന്ത്യക്കാരിയാരെന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്, പായൽ കബാഡിയാണ്. നമുക്കറിയാം ഈ അടുത്ത് നടന്ന പരീക്ഷയിലൊക്കെ തന്നെ ഇത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ചലച്ചിത്രോത്സവങ്ങളിലൊക്കെ ഇന്ത്യയുടെ പ്രാതിനിധ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് ചോദ്യങ്ങൾ ധാരാളം ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 2021 കാൻ ചലച്ചിത്രോത്സവത്തിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ ഐ പുരസ്കാരം ലഭിച്ച ഡോക്യുമെന്ററി എ നൈറ്റ് ഓഫ് നോയിങ് നത്തിങ് എന്നതാണ്. ഇതിലൂടെ ഒരു ഇന്ത്യക്കാരിക്ക് ഈ പുരസ്കാരം ലഭിക്കുന്നു. ആരാണെന്ന് ചോദിച്ചാൽ പായൽ കബാഡിയാണെന്ന് അവർ ഓർക്കുക. അപ്പൊ ഇവിടെ ആ ഒരു ഡോക്യുമെന്ററിയുടെ പേര് ഓർക്കണം, എ നൈറ്റ് ഓഫ് നോയിങ് നത്തിങ് എന്നതാണ് ആ ഒരു ഡോക്യുമെന്ററിയുടെ പേര്. അവാർഡ് കിട്ടിയ ഇന്ത്യക്കാരുടെ പേര് ഓർത്തിരിക്കുക, പായൽ കബാഡിയ. അടുത്ത ചോദ്യം, ഏത് പ്രശസ്ത വ്യക്തിയുടെ 100-ാം ജന്മവാർഷികാഘോഷ പരിപാടികളുടെ പേരാണ് ശതപൂർണിമ എന്നതാണ് നമ്മുടെ ചോദ്യം. ഏത് പ്രശസ്ത വ്യക്തിയുടെ 100-ാം ജന്മവാർഷികാഘോഷ പരിപാടികളുടെ പേരാണ് ശതപൂർണിമ എന്നതാണ് നമ്മുടെ ചോദ്യമായിട്ട് വരുന്നത്. ഓപ്ഷൻ എയിൽ ഡോക്ടർ പി കെ വാര്യർ, ഓപ്ഷൻ ബി സർദാർ വല്ലഭായ് പട്ടേൽ, ഓപ്ഷൻ സി ബാലഗംഗാധര തിലകൻ, ഓപ്ഷൻ ഡി ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ. തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഡോക്ടർ പി കെ വാര്യർ. കോട്ടക്കൽ ആര്യവൈദ്യശാലയൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഡോക്ടർ പി കെ വാര്യറുടെ 100-ാം ജന്മവാർഷികാഘോഷ പരിപാടികളുടെ പേരാണ് ശതപൂർണിമ എന്ന് അറിയപ്പെടുന്നത്. ഏത് പ്രശസ്ത വ്യക്തിയുടെ 100-ാം ജന്മവാർഷികാഘോഷ പരിപാടികളുടെ പേരാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഡോക്ടർ പി കെ വാര്യറാണ്. ശതപൂർണിമ എന്നതാണ് ഈ ഒരു 100-ാം ജന്മവാർഷിക പരിപാടികൾക്ക് നൽകിയിരിക്കുന്ന പേര് എന്ന കാര്യം ഓർക്കുക. അടുത്ത ചോദ്യം, സ്മൃതി പർവം ആരുടെ ആത്മകഥയാണ്? സ്മൃതി പർവം ആരുടെ ആത്മകഥയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എയിൽ ഡോക്ടർ പി കെ വാര്യർ, ഓപ്ഷൻ ബി ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ, ഓപ്ഷൻ സി ഒ എൻ വി കുറുപ്പ്, ഓപ്ഷൻ ഡി മാടമ്പ് കുഞ്ഞിക്കുട്ടൻ എന്നിങ്ങനെയാണ് ഓപ്ഷൻ നൽകിയിരിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഡോക്ടർ പി കെ വാര്യർ. ഡോക്ടർ പി കെ വാര്യരുടെ ആത്മകഥയാണ് സ്മൃതി പർവം എന്ന് പറയുന്നത്. ആരുടെ ആത്മകഥയാണ് സ്മൃതി പർവം എന്ന് പറയുന്നത്? ഡോക്ടർ പി കെ വാര്യരുടെ ആത്മകഥയാണ് സ്മൃതി പർവം എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് ചോദ്യങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിചയപ്പെട്ടു. ഏത് പ്രശസ്ത വ്യക്തിയുടെ 100-ാം ജന്മവാർഷികാഘോഷ പരിപാടികളുടെ പേരാണ് ശതപൂർണിമ എന്ന് ചോദിച്ചാൽ ഡോക്ടർ പി കെ വാര്യർ. സ്മൃതി പർവം എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണെന്ന് ചോദിക്കാം, ഉത്തരമായിട്ട് വരേണ്ടതും ഡോക്ടർ പി കെ വാര്യറാണ്. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനും ആയി ബന്ധപ്പെട്ട് നൽകിയ പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നൽകിയ പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനുമായി ബന്ധപ്പെട്ട് നൽകിയ പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ എ നൽകിയിരിക്കുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ നിലവിൽ അധ്യക്ഷൻ അരുൺ കുമാർ മിശ്രയാണ് നൽകിയിരിക്കുന്നു, അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അധ്യക്ഷൻ ആരാണ്? ഉത്തരമായിട്ട് വരേണ്ടത് അരുൺ കുമാർ മിശ്രയാണ്. രണ്ടാമത്തേതായിട്ട് നൽകിയിരിക്കുന്നത്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകാതെ കമ്മീഷൻ അധ്യക്ഷനായ ആദ്യ വ്യക്തിയാണ് അരുൺ കുമാർ മിശ്ര, അതും എന്താണ്? ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആകാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയ ആദ്യ വ്യക്തി ആരാണ്? അരുൺ കുമാർ മിശ്രയാണ്. ഇതിനു മുമ്പ് ഉണ്ടായിരുന്നവരെല്ലാം തന്നെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവിയിൽ ഉണ്ടായിരുന്ന വ്യക്തികളാണ്.
എന്നാൽ അരുൺകുമാർ മിശ്ര എന്താണ് സുപ്രീം കോടതിയിലെ ജഡ്ജ് പദവിയിൽ നിന്ന് എങ്ങോട്ട് വരികയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയ വ്യക്തിയാണ്. ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ എന്നതാണ് മൂന്നാമതായിട്ട് നൽകിയിരിക്കുന്നത്. അതും എന്താണ്? ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരി എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനുമായി ബന്ധപ്പെട്ട് നൽകിയ പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പി എസ് സി അടുത്തൊക്കെ ധാരാളം തവണ ചോദിച്ചിട്ടുള്ളതാണ്, നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനാരും. ഉത്തരമായിട്ട് വരേണ്ടത് അരുൺ കുമാർ മിശ്രയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകാതെ കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയ ആദ്യത്തെ വ്യക്തി കൂടിയാണ് ആര്? അരുൺ കുമാർ മിശ്ര. ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ആദ്യമായിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പദവിയിലേക്ക് എത്തിയ വ്യക്തി ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന 2020 അണ്ടർ 17 വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നം ഏത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന 2022 അണ്ടർ 17 വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നം ഏത്? ഓപ്ഷൻ എയിൽ നീരജ്, ഓപ്ഷൻ ബിയില് ഇബ, ഓപ്ഷൻ സിയില് സിന്ധു, ഓപ്ഷൻ ഡി റൂബികുള. നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന 2022 അണ്ടർ 17 വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നം ഏതാണ്? ഇബയാണ്. ഇപ്പൊ എന്താണ് ഇബ എന്ന് പറയുന്നത്? ഇബ എന്ന് പറയുന്ന ഒരു പെൺ സിംഹമാണ്. ഇന്ത്യ ആതിഥേയരാകുന്ന 2022 അണ്ടർ 17 ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നം എന്ന് പറയുന്നത് ഒരു പെൺ സിംഹമാണ്. ആ പെൺ സിംഹത്തിന് നൽകിയിരിക്കുന്ന പേരാണ് ഇബ എന്ന കാര്യം ഓർത്തിരിക്കുക. ഈ ഇബ എന്ന് പറയുന്നത് ഒരു ഗാസി ഭാഷയിൽ നിന്ന് എടുത്തിട്ടുള്ള പേരാണ്. ഇബ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഗാസി ഭാഷയിൽ നിന്ന് എടുത്തിട്ടുള്ള പേരാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന 2022 അണ്ടർ 17 വനിതാ ഫുട്ബോൾ ലോകകപ്പ് എന്ന് പറയുമ്പോൾ, 2022 അണ്ടർ 17 വനിതാ ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്നത് എവിടാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. അതും ഒരു ചോദ്യമായിട്ട് ചോദിക്കാം. ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന 2022 അണ്ടർ 17 വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നം എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഇബയാണ്. ആ ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പെൺ സിംഹമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇബ എന്ന് പറയുന്ന വാക്ക് അല്ലെങ്കിൽ ആ പേര് ഏത് ഭാഷയിൽ നിന്ന് സ്വീകരിച്ചാന്ന് ചോദിച്ചാൽ ഗാസി ഭാഷയിൽ നിന്നാണ് സ്വീകരിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം. അടുത്ത ചോദ്യം, പ്രഥമ കേരള ഒളിമ്പിക് ഗെയിംസിന്റെ ഭാഗ്യ ചിഹ്നമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പ്രഥമ കേരള ഒളിമ്പിക്സ് ഗെയിംസിന്റെ ഭാഗ്യ ചിഹ്നവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ എന്തെല്ലാം? അപ്പൊ ഈ ഒരു വർഷമാണ് ഇത് നടത്താൻ വേണ്ടി പോകുന്നത്, അതുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ എന്തെല്ലാം എന്നതാണ് നമ്മളിവിടെ കണ്ടുപിടിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവ് നീരജ് ചോപ്രയുള്ള ബഹുമാനാർത്ഥം നീരജ് എന്നാണ് ഭാഗ്യ ചിഹ്നത്തിന് നൽകിയിരിക്കുന്ന പേര്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായിട്ടുള്ള നീരജ് ചോപ്ര, അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം പ്രഥമ കേരള ഒളിമ്പിക്സ് ഗെയിംസിന്റെ ഭാഗ്യ ചിഹ്നത്തിന് എന്തു പേര് നൽകി? നീരജ് എന്ന് പേര് നൽകി. ഭാഗ്യ ചിഹ്നത്തിൽ വരുന്ന മൃഗം ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുയലാണ്. അപ്പൊ നീരജ് എന്ന് പറയുന്ന പേര് നൽകിയിരിക്കുന്നത് ഭാഗ്യ ചിഹ്നത്തിലുള്ള മുയലിനാണ്. അപ്പൊ മുയലാണ് ഭാഗ്യ ചിഹ്നമായിട്ട് എടുത്തിരിക്കുന്നത്, അതിന് നൽകിയ പേര് നീരജ് എന്നാണ്. പ്രമുഖ ആർട്ടിസ്റ്റ് ജിനിലാണ് ഭാഗ്യ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. അപ്പൊ ഈ നീരജ് എന്ന മുയലിന്റെ ഈ ഒരു ഭാഗ്യ ചിഹ്നം രൂപകൽപ്പന ചെയ്ത് പ്രമുഖ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ജിനിലാണ് എന്നതാണ് ഓപ്ഷൻ സി. അതും ശരിയാണ്, എല്ലാം ശരി എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അപ്പൊ ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. പ്രഥമ കേരള ഒളിമ്പിക് ഗെയിംസ് നടക്കാൻ പോകുന്നു, അതിന്റെ ഭാഗ്യ ചിഹ്നം എന്ന് പറയുന്ന ഒരു മുയലാണ്, ആ മുയലിന്റെ പേരെന്ന് പറയുന്നത് നീരജാണ്, എങ്ങനെ ആ പേരിട്ടു എന്ന് വെച്ചാൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ നീരജ് ചോപ്രയോടുള്ള ബഹുമാനാർത്ഥമാണ്. ഒപ്പം ഈ ഒരു ഭാഗ്യ ചിഹ്നം രൂപകൽപ്പന ചെയ്ത ആരെന്ന് വെച്ചാൽ പ്രമുഖ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ജിനിലാണെന്ന് കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം? അവിടെ നിന്ന് നമ്മൾ പഠിച്ചിരിക്കണം. വിവിധ ഭാഷകളിൽ നിന്ന് 107 കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിക്കൊണ്ട് ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ മലയാളി ആരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. വിവിധ ഭാഷകളിൽ നിന്ന് 107 കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി ലിംഗ ബുക്ക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ മലയാളി ആരെന്ന് ചോദിച്ചാൽ
നാല് ഓപ്ഷൻ നൽകിയിരിക്കുന്നു. ഓപ്ഷൻ എ എം പി സദാശിവൻ, ഓപ്ഷൻ ബി സി കെ അബ്ദുൾ റഹീം, ഓപ്ഷൻ സി ഇ ശ്രീധരൻ, ഓപ്ഷൻ ഡി പി കെ വാര്യർ. ഉത്തരം ഓപ്ഷൻ എ ആണ്, എം പി സദാശിവനാണ്. വിവിധ ഭാഷകളിൽ നിന്ന് 107 കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിക്കൊണ്ട് ലിംഗാ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം തേടിയ മലയാളിയുടെ പേര് എം പി സദാശിവൻ എന്നാണ് കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, കോവിഡുമായി ബന്ധപ്പെട്ട് നൽകിയ തീയതികളിൽ തെറ്റായത് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. എ എന്ന് പറയുന്ന ഓപ്ഷൻ, ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് ബാധ സ്ഥിരീകരിച്ചത് 2020 ജനുവരി 30 തൃശൂരിലാണെന്നതാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് ബാധ സ്ഥിരീകരിച്ചത് 2020 ജനുവരി 30 തൃശൂരിലാണെന്നാണ് നൽകിയത്. ഇപ്പം ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് ബാധ സ്ഥിരീകരിച്ചത് തൃശൂരിലാണ്, അത് 2020 ജനുവരി 30 എന്നതും ശരിയാണ്. ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്, ശരിയാണ്. 2019 നവംബർ 17 ചൈനയിലെ ഹുബേയ് പ്രവിശ്യയിലെ വുഹാനിൽ കൊറോണ വൈറസ് സാന്നിധ്യം ആദ്യമായി സ്ഥിരീകരിച്ചു. അതും എന്താണ്, ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അപ്പം എയും ബിയും ശരിയാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം, എല്ലാം ശരിയെന്ന് തന്നെയായിരിക്കും. സി എന്ന് പറയുന്നത് 2020 മാർച്ച് 11 ലോകാരോഗ്യ സംഘടന കോവിഡ് 19 മഹാവ്യാധിയായി പ്രഖ്യാപിച്ചു. അതും ശരിയാണ്. അപ്പം ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഓരോ കാര്യങ്ങളും പി എസ് സി പരീക്ഷയിലെ സെപ്പറേറ്റ് ചോദ്യങ്ങളായിട്ട് ചോദിക്കാം. ഒന്നാമതായിട്ട് നൽകിയത്, ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് ബാധ സ്ഥിരീകരിച്ചത് 2020 ജനുവരി 30 തൃശൂരിലാണെന്ന് പറയുന്നു. അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് കോവിഡ് ബാധ സ്ഥിരീകരിച്ചത് എവിടെയാണെന്ന് വെച്ചാൽ തൃശ്ശൂരിലാണ്. എന്നാണെന്ന് വെച്ചാൽ 2020 ജനുവരി 30 അവിടെ നിന്ന് തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, 2020 നിന്ന് ഇങ്ങോട്ട് 2022 ജനുവരി 30 വരുമ്പോൾ 2 തികഞ്ഞു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പം 2020 ജനുവരി 30 2 തികഞ്ഞിരിക്കുന്നു. 2020 ജനുവരി 30 തുടങ്ങി അത് 2022 ജനുവരി 30 എത്തുമ്പോൾ 2 അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് ബാധ സ്ഥിരീകരിച്ചിട്ട് 2020 ജനുവരി 30 ആണ് സ്ഥിരീകരിച്ചതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ 2022 ജനുവരി 30 എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ 2 ആദ്യമായിട്ട് സ്ഥിരീകരിച്ചത് തൃശ്ശൂരിലാണ്. 2019 നവംബർ 17 ചൈനയിലെ ഹുബേ പ്രവിശ്യയിലെ വുഹാനിൽ കൊറോണ വൈറസ് സാന്നിധ്യം ആദ്യമായിട്ട് സ്ഥിരീകരിച്ചു. അപ്പം ആദ്യമായിട്ട് സ്ഥിരീകരിച്ചത് എവിടെയാണ്, ചൈനയിലെ ഹുബേ പ്രവിശ്യയിലെ വുഹാനിലാണ്. ഹുബേ എന്നതാണ് പി എസ് സി പരീക്ഷയിൽ എടുത്തു ചോദിച്ചത്, വീണ്ടും ചോദിക്കാം അത്. അപ്പോൾ ചൈനയിലെ ഹുബേ പ്രവിശ്യയിലെ വുഹാനിലാണ് കൊറോണ വൈറസിൻ്റെ സാന്നിധ്യം ആദ്യമായിട്ട് 2019 നവംബർ 17 സ്ഥിരീകരിച്ചത്. ഇനി 2020 മാർച്ച് 11 ലോകാരോഗ്യ സംഘടന കോവിഡ് 19 മഹാവ്യാധിയായിട്ട് പ്രഖ്യാപിച്ചു. ഇപ്പൊ കോവിഡ് 19 ലോകാരോഗ്യ സംഘടന മഹാവ്യാധിയായിട്ട് പ്രഖ്യാപിച്ച തീയതിയും ഇനിയും പി എസ് സി ചോദിക്കാം. 2020 മാർച്ച് 11 ഇതൊരു ആനുകാലികമായിട്ട് എടുത്തു പറയാൻ കാരണം 2 തികയുകയാണ് ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് ബാധ സ്ഥിരീകരിച്ചിട്ട് എന്നാണ് എന്ന് ചോദിച്ചാൽ 2020 ജനുവരി 30 എവിടെയാണ് ആദ്യമായിട്ട് ഇത് സ്ഥിരീകരിച്ചത്, കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലാണ്. അടുത്ത ചോദ്യം, നിലവിൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ചെന്നൈ തുളസേന്ദ്രപുരം സ്വദേശി ശ്യാമള ഗോപാലൻ്റെയും ജമൈക്കക്കാരനായ ഡൊണാൾഡ് ഹാരിസിൻ്റെയും പുത്രിയായി 1964 ഒക്ടോബർ 20 കാലിഫോർണിയയിൽ ജനിച്ച കമല ഹാരിസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതല്ല. നിലവിൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റാണ്, ചെന്നൈ തുളസേന്ദ്രപുരം സ്വദേശിയാണ്, ശ്യാമള ഗോപാലൻ്റെയും ജമൈക്കക്കാരനായ ഡൊണാൾഡ് ഹാരിസിൻ്റെയും പുത്രിയായ 1964 ഒക്ടോബർ 20 കാലിഫോർണിയയിൽ ജനിച്ച കമല ഹാരിസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. അമേരിക്കയുടെ 49 വൈസ് പ്രസിഡന്റ് ആണ് ഈ പറയുന്ന കമല ഹാരിസ് നൽകിയിരിക്കുന്നു. അതാണ് എ എന്ന് പറയുന്ന ഓപ്ഷൻ, അത് ശരിയായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അമേരിക്കയുടെ നിലവിൽ വൈസ് പ്രസിഡന്റാണ് എത്രാമത്തതാണെന്ന് ചോദിച്ചാൽ 49. അമേരിക്കൻ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ വൈസ് പ്രസിഡന്റ് എന്നതാണ് ബി എന്ന് പറയുന്ന ഓപ്ഷൻ, അതും എന്ത് തന്നെയാണ്, ശരിയായിട്ടുള്ളതാണ്. ഡെമോക്രാറ്റിക് കക്ഷിയിൽപ്പെട്ട വ്യക്തിയാണ് കമല ഹാരിസ് എന്ന് പറയുന്നു. സി എന്ന് പറയുന്ന ഓപ്ഷൻ, അതും ശരിയാണ്. എല്ലാം ശരി എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്നത് നമ്മുടെ ചോദ്യവും അതോടൊപ്പം തന്നെ അതിൽ നൽകിയിരിക്കുന്ന ഓപ്ഷനുകളൊക്കെ തന്നെ പല പല ചോദ്യങ്ങളായിട്ട് വരുംകാല പരീക്ഷയിൽ ചോദിക്കാം. നിലവിൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആരെന്നൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കമല ഹാരിസ് ആണ്. അവരുടെ അമ്മ നമ്മുടെ ഇന്ത്യയിലെ എവിടെയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ ചെന്നൈയിലെ തുളസേന്ദ്രപുരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ചെന്നൈയിലെ തുളസേന്ദ്രപുരം സ്വദേശിയായ ശ്യാമല ഗോപാലൻ്റെയും
ജമൈക്കക്കാരനായ ഡൊണാൾഡ് ഹാരിസിന്റെയും പുത്രിയാണ് കമല ഹാരിസ്. അവർ ജനിക്കുന്ന എവിടാന്ന് വെച്ചാൽ കാലിഫോർണിയയിലാണ്, 1964 ഒക്ടോബർ 20. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ 49-ാമത്തെ പ്രസിഡന്റാണ്. അമേരിക്കൻ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരെന്ന് വെച്ചാൽ കമല ഹാരിസ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഒപ്പം അവരുടെ പാർട്ടിയും കൂടെ ഓർത്തിരിക്കുക, ഡെമോക്രാറ്റിക് കക്ഷിയാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ് കമല ഹാരിസ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ പെടുന്ന, അതോടൊപ്പം തന്നെ അമേരിക്കൻ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ വൈസ് പ്രസിഡന്റാണ്. അമേരിക്കയുടെ എത്രാമത്തെ വൈസ് പ്രസിഡന്റാണെന്ന് ചോദിക്കാം, 49-ാമത്തെ വൈസ് പ്രസിഡന്റാണ്. എന്നീ കാര്യങ്ങൾ ഓർത്തിരിക്കുക. അവർ ജനിക്കുന്ന അവിടെയാണ്, കാലിഫോർണിയയിലാണ്. അവയുടെ അമ്മയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ചെന്നൈയിലെ തുളസേന്ദ്രപുരം എന്ന് പറയുന്ന ആ ഒരു സ്ഥലവും ഓർത്തിരിക്കുക. ചെന്നൈയിലെ തുളസേന്ദ്രപുരം എന്ന് പറയുന്ന ആ ഒരു പ്രദേശവും ഓർത്തിരിക്കുക. അവരും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ചെന്നൈയിലെ തുളസേന്ദ്രപുരത്ത് ജനിച്ച ശ്യാമള ഗോപാലൻ്റെ മകളാണ് എന്നതാണ്. ഇനി പരിചയപ്പെടുന്ന അടുത്ത ചോദ്യം, 2012 ലെബനനിൽ ആരംഭിച്ച W Motors അതിവേഗത്തിലുള്ള, അതായത് മണിക്കൂറിൽ 400 കിലോമീറ്റർ വരെ വേഗമെടുക്കുന്ന, ലോകത്തിലെ ഏറ്റവും വേഗമേറിയതും വിലവെടുപ്പുള്ളതുമായ ആംബുലൻസ് സേവനം ആരംഭിച്ചത് എവിടെ? ഇതാണ് നമ്മുടെ ചോദ്യം. ചോദ്യം ഒരിക്കൽ കൂടി, 2012 ലെബനനിൽ ആരംഭിച്ച W Motors മണിക്കൂറിൽ 400 കിലോമീറ്റർ വരെ വേഗമെടുക്കുന്ന, ലോകത്തിലെ ഏറ്റവും വേഗമേറിയതും വിലവെടുപ്പുള്ളതുമായ ആംബുലൻസ് സേവനം എവിടെ എവിടെയാണ് ആരംഭിച്ചതെന്നാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ എയിൽ സൗദി അറേബ്യ, ഓപ്ഷൻ ബിയിൽ ജപ്പാൻ, ഓപ്ഷൻ സിയിൽ ദുബായ്, ഓപ്ഷൻ ഡിയിൽ ചൈന. ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ദുബായ് എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഇപ്പോൾ 2012 തുടക്കം കുറിച്ച ലെബനനിൽ ആരംഭിച്ച W Motors എന്ന് പറയുന്ന കമ്പനിയാണ് ലോകത്തിലെ ഏറ്റവും വേഗമേറിയതും വിലവെടുപ്പുള്ളതുമായിട്ടുള്ള ഒരു ആംബുലൻസ് സേവനം അവിടെ ആരംഭിച്ചത്, ദുബായിൽ ആരംഭിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. ദുബായ് എക്സ്പോ വേദിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്, ദുബായിലെ എക്സ്പോ വേദിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ഈ ഒരു ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയതും വിലപിടിപ്പുള്ളതുമായ ആംബുലൻസ് സേവനം ആരംഭിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ദുബായിലാണ്. അതിന് നേതൃത്വം നൽകിയ കമ്പനി ചോദിക്കുകയാണെങ്കിൽ W Motors ആണെന്ന കാര്യം ഓർക്കുക. W Motors ഇത് അവതരിപ്പിച്ചത് ദുബായിലെ എക്സ്പോ വേദിയിലാണ്, വാഹനങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ട ദുബായിലെ എക്സ്പോ വേദിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്തത്, 2022 നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ കിരീട പോരാട്ടത്തിൽ ഫൈനലിൽ USA ഡാനിയൽ കോളിൻസിനെ തോൽപ്പിച്ച് കിരീടമുയർത്തിയ ആഷ്ലി ബാർട്ടിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതല്ല? 2022 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ കിരീട പോരാട്ടം, ടെന്നീസിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ കിരീട പോരാട്ടം ഫൈനലിൽ USA ഡാനിയൽ കോളിൻസിനെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം ഉയർത്തിയത് ആഷ്ലി ബാർട്ടിയാണ്. അവരുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന പ്രസ്താവനകൾ ശരിയല്ലാത്തത് അല്ലെങ്കിൽ ശരിയായത് ഏതെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഒന്നാമതായിട്ട് നൽകിയത് ആഷ്ലി ബാർട്ടിയുടെ ആദ്യ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടമാണ് നൽകിയിരിക്കുന്നത്, അത് ശരിയാണ്. ആഷ്ലി ബാർട്ടിയുടെ കരിയറിലെ 3-ാം ഗ്രാൻഡ് സ്ലാം വിജയവുമാണിത്. 2019 ഫ്രഞ്ച് ഓപ്പണും 2021 വിംബിൾഡനും ജയിച്ചു എന്ന് പറയുന്നു, അത് ശരിയാണ്. സെറീന വില്യംസിന് ശേഷം ഓസ്ട്രേലിയൻ ഓപ്പൺ, ഫ്രഞ്ച് ഓപ്പൺ, വിംബിൾഡൺ എന്നീ 3 ഗ്രാൻഡ് സ്ലാമുകളും വിജയിക്കുന്ന ആദ്യ വനിതയാണ് എന്ന് നൽകിയിരിക്കുന്നു, അതും ശരി തന്നെയാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനയും ശരിയാണ്, ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. PSC ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, 2022 നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ ടെന്നീസ് കിരീട പോരാട്ടത്തിൽ ചാമ്പ്യനായത് ആര്? 2022 നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് മത്സരത്തിൽ ചാമ്പ്യനായത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? ആഷ്ലി ബാർട്ടിയാണ്. ചാമ്പ്യനായതാരാണ്? ആഷ്ലി ബാർട്ടിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ 2022 നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് മത്സരത്തിൽ വനിതാ വിഭാഗത്തിൽ ചാമ്പ്യനായതാരാണ്? ആഷ്ലി ബാർട്ടിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അവർ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ആരെയാണെന്ന് ചോദിച്ചാൽ USA ഡാനിയൽ കോളിൻസിനെയാണ്. USA ഡാനിയൽ കോളിൻസിനെയാണ് പരാജയപ്പെടുത്തിയത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവർ പരാജയപ്പെടുത്തിയത് ആരെയാണ്? USA ഡാനിയൽ കോളിൻസിനെയാണ് പരാജയപ്പെടുത്തിയത്. ആഷ്ലി ബാർട്ടി കിരീടമുയർത്തുന്നു. ആഷ്ലി ബാർട്ടിയുടെ ആദ്യത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടമാണ് ഇത്. ഇതിനു പുറമെ അവർ 2019 ഫ്രഞ്ച് ഓപ്പണും 2021 വിംബിൾഡനും നേടി. അങ്ങനെ കരിയറിലെ 3-ാമത്തെ ഗ്രാൻഡ് സ്ലാം വിജയം കൂടിയായിരുന്നു ഇത്. ഒപ്പം സെറീന വില്യംസിന് ശേഷം ഓസ്ട്രേലിയൻ ഓപ്പൺ, ഫ്രഞ്ച് ഓപ്പൺ, വിംബിൾഡൺ എന്നീ 3 ഗ്രാൻഡ് സ്ലാമുകളും വിജയിക്കുന്ന ആദ്യ വനിത കൂടിയായി മാറിയാര് ആഷ്ലി ബാർട്ടി എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ സെറീന വില്യംസിന് ശേഷം ഓസ്ട്രേലിയൻ ഓപ്പൺ,
ഫ്രഞ്ച് ഓപ്പൺ, വിംബിൾട്ടൺ എന്നീ മൂന്ന് ഗ്രാൻഡ് സ്ലാമുകളും വിജയിച്ച വനിതയാരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ആഷ്ലി ബാർട്ടിയാണ്. ആഷ്ലി ബാർട്ടിയാണ് 2022 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം കിരീടമുയർത്തിയത്. അവർ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് USA ഡാനിയൽ കോളിൻസിനെയാണ്. അതോടൊപ്പം തന്നെ ഇതിനു പുറമെ അവരുടെ എത്രാമത്തെ ഗ്രാൻഡ് സ്ലാം വിജയമാണെന്ന് ചോദിച്ചാൽ മൂന്നാമത്തതാണ്. ഫ്രഞ്ച് ഓപ്പണും വിംബിൾട്ടനും ഇതിനു മുമ്പ് നേടിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, 2021 വിംബിൾട്ടൺ വനിതാ വിഭാഗം ചാമ്പ്യൻ ആരാണ്? ആഷ്ലി ബാർട്ടിയാണ്. അതും പരീക്ഷയ്ക്ക് ചോദിക്കാം. 2021 വിംബിൾട്ടൺ വനിതാ വിഭാഗത്തിൽ ചാമ്പ്യൻ ആയത് ആരാണ്? ആഷ്ലി ബാർട്ടിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച് ഏത് കായിക താരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. തന്നിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച് ഏത് കായിക താരവുമായി, അങ്ങനെയാണ് ഈ ഒരു ചോദ്യം വേണ്ടത്, ഏത് കായിക താരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക എന്നാണ് നമ്മുടെ ചോദ്യം ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, ടെന്നീസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ, 21 ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. ഇദ്ദേഹം ഒരു പുരുഷ താരമാണ്. അപ്പൊ ടെന്നീസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ പുരുഷ താരമാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി. രണ്ടാമത്തെ പ്രസ്താവന, 2022 നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ടെന്നീസ് കിരീടം നേടിയ താരമാണ് നൽകിയിരിക്കുന്നു. കളിവൺ കോർട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്ന സ്പാനിഷ് ടെന്നീസ് താരമാണ് ഇദ്ദേഹം എന്നും നൽകിയിരിക്കുന്നു. ഈ മൂന്ന് പ്രസ്താവനകളിൽ നിന്നും നമ്മുടെ ഉത്തരം എന്താണ്? ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി, റാഫേൽ നദാലാണ്. അപ്പൊ റാഫേൽ നദാലുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ടെന്നീസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ പുരുഷ താരമാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വേണ്ട റാഫേൽ നദാലാണ്. എത്ര എണ്ണമാണ്? 21. 2022 നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ടെന്നീസ് കിരീടം നേടിയതാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് റാഫേൽ നദാലാണെന്ന് കാര്യം ഓർക്കുക. ഇപ്പം 2022 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗത്തിൽ ചാമ്പ്യൻ ആയതാരാണ്? റാഫേൽ നദാലാണ്. ഈ ഒരു വിജയത്തോടുകൂടി അദ്ദേഹം മൊത്തം 21 ഗ്രാൻഡ് സ്ലാം കിരീടം നേടി. അദ്ദേഹം നൊവാക് ജോക്കോവിച്ചിൻ്റെയും റോജർ ഫെഡററിൻ്റെയും റെക്കോർഡ് മറികടന്നു. രണ്ടുപേരും 20 ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളാണ് നേടിയിട്ടുള്ളത്. അത് മറികടന്ന് 21 നേടിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന പുരുഷ താരമായിട്ട് ആര് മാറി? റാഫേൽ നദാൽ മാറി എന്ന കാര്യം ഓർക്കാം. അപ്പോൾ ടെന്നീസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ താരം നിലവിലായിരുന്നു വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട റാഫേൽ നദാലാണ്. എത്ര എണ്ണമാണെന്നും എടുത്തു ചോദിക്കാം, 21 കാര്യം ഓർത്തിരിക്കാം. 2022 നടന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ടെന്നീസ് കിരീടം ഉയർത്തിയ താരമാണെന്ന് ചോദിച്ചാൽ റാഫേൽ നദാലാണെന്ന കാര്യം ഓർത്തിരിക്കണം. അതോടൊപ്പം തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊന്നാണ്, കളിമൺ കോർട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്നത് റാഫേൽ നദാലാണ്. അദ്ദേഹം ഒരു സ്പാനിഷ് ടെന്നീസ് താരമാണെന്ന കാര്യം ഓർക്കാം. ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്പാനിഷ്, സ്പെയിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു റാഫേൽ നദാൽ എന്ന കാര്യം ഓർത്തിരിക്കാം. അതോടൊപ്പം തന്നെ 2022 ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് മത്സരത്തിന്റെ ഫൈനൽ മത്സരത്തിൽ റാഫേൽ നദാൽ പരാജയപ്പെടുത്തിയാരെന്ന് ചോദിച്ചാൽ റഷ്യക്കാരനായിട്ടുള്ള ഡാനിൽ മെദ്വേദേവിനെയാണെന്ന കാര്യം ഓർക്കാം. ഡാനിൽ മെദ്വേദേവിനെയാണ് ഇദ്ദേഹം പരാജയപ്പെടുത്തിയത് എന്ന കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അതും പരീക്ഷയ്ക്ക് അല്പം ചോദിക്കാം. അപ്പൊ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ചിട്ട് നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി, റാഫേൽ നദാൽ എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വരുന്ന പരീക്ഷയിൽ ഒരു ചോദ്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ വളരെയധികം സാധ്യതയുള്ള കാര്യങ്ങളാണ് പരിചയപ്പെടുത്തിയത്. ഓരോ കാര്യങ്ങളും പരിചയപ്പെടുമ്പോൾ OMR ഷീറ്റിലൂടെ ഈ ഓരോ ചോദ്യങ്ങളും വരുന്ന പരീക്ഷകളിൽ എത്തുകയാണെങ്കിൽ അത് OMR ഷീറ്റിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു മാർക്കായിട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു ക്ലാസ്സിൽ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുകൂട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.